ചെയ്താലോ, ഒരു വലിയ വർക്കൗട്ടൊക്കെ കഴിയുമ്പോൾ യോണിങ് ബ്രീത്തിങ് നല്ലതാണ്. ഇത് അതുപോലെ നമ്മൾ ട്രെക്കിങ് അതൊക്കെ ചെയ്യുമ്പോഴും ക്ഷീണം വന്നാൽ, ശ്വാസതടസ്സം വന്നാൽ അവിടെ നിന്ന് ഇത് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. ഞങ്ങളിത് ലളിതയോഗയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. സിമ്പിൾ, സോ സിമ്പിൾ. ലെറ്റ്സ് ഗോ. ബ്രീത്ത് ഇൻ. സങ്കല്പത്തിൽ ബ്രീത്ത് പിടിച്ചു നിർത്തിക്കൊണ്ട് യോണിങ് തീരുമ്പോൾ ബ്രീത്ത് ഔട്ട്. ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ സംസാരിച്ചല്ലേ ചെയ്തപ്പോൾ സംസാരിക്കാതെ ഒന്ന് ചെയ്യാം കേട്ടോ. ലെറ്റ്സ് ഗോ. ബ്രീത്ത് ഇൻ. ബ്രീത്ത് ഔട്ട്. ഇത്രയേ ഉള്ളൂ. ഇന്നുകൊണ്ടുള്ളത് കൂടി കാണിക്കാം കേട്ടോ. ശ്വാസം എടുക്കാം. ശ്വാസം വിടാം. വളരെ നല്ല.